ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം. നാരായണീയത്തിലെ ദശകം 1 ശ്ലോകം 3, 4 ഒരുമിച്ച് ചൊല്ലാം. സത്വം യത്തത് പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ബോധേർബോധേന്ദ്രിയസ്തേ വപുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാദിതച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദപീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ. കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാനോ നിഷ്കളസ്ത്വം സകല ഇതി വചസ്ത്വത്കലാസ്വേവ ഭൂമൻ. നമ്മളിങ്ങനെ ശ്ലോകങ്ങൾ ചൊല്ലുമ്പോൾ കുറേ പ്രാവശ്യം ചൊല്ലണം. ഒരുപാട് പ്രാവശ്യം ചൊല്ലി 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 ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം ചൊല്ലണം. അപ്പോഴാണ് നമുക്ക് മനസ്സിന് സുഖം കിട്ടിയിട്ട് ചൊല്ലാൻ പറ്റുള്ളൂ. നമുക്ക് ചൊല്ലുമ്പോൾ മനസ്സിനിങ്ങനെ ആ ഭഗവാന്റെ ആ ശുദ്ധ രൂപം ഇങ്ങനെ ആ ഇതിൽ സാരം പറഞ്ഞിട്ടില്ലേ 3-ാമത്തെ ശ്ലോകത്തിലെ ആ ഭഗവാന്റെ സ്വരൂപം ശുദ്ധ സത്വാത്മകമാകുന്നു എന്ന്. അത് കാരണം കൊണ്ട് നമുക്ക് ശ്രവണം നമുക്ക് കേൾക്കാനും ശ്രവണ മനനങ്ങൾക്ക് രുചികരമായ ആ ഭഗവത് സ്വരൂപത്തിങ്കൽ രമിക്കാൻ ഭാഗ്യവാന്മാർക്കേ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ആ ഒരു സുഖം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ പ്രാവശ്യം നമ്മൾ ചൊല്ലണം. ചൊല്ലി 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 ആ ഭഗവാന്റെ ആ രൂപത്തെ നമ്മുടെ മനസ്സിലിങ്ങനെ കാണാൻ തുടങ്ങണം. അപ്പോൾ നമുക്ക് നാരായണീയം ചൊല്ലുമ്പോൾ ഇത്രയും സന്തോഷം കിട്ടും. ആ നാരായണീയത്തിനോട് ഭയങ്കര സ്നേഹം തോന്നിക്കും. നമുക്ക് ഇങ്ങനെ ചൊല്ലി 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 നമ്മുടെ മനസ്സിന് ഇഷ്ടമുള്ള രീതിയിൽ ചൊല്ലുമ്പോൾ. ഇന്നമാതിരി തന്നെ 4-ാമത്തെ ശ്ലോകത്തിലും പറയുന്നുണ്ട്, എങ്ങും എല്ലായിടത്തും അവസാനമില്ലാത്തതും അനക്കമില്ലാത്തതും ആയ ആ രൂപത്തെ പറ്റിയിട്ട്, അതിൽ ലയിച്ചിട്ടുള്ള മുക്തന്മാരുടെ സമൂഹത്തെ പറ്റിയിട്ടാണ് പറയണത്. അവരെത്ര ഭാഗ്യവാന്മാരാണ് എന്നുള്ളത്. ആ ഭഗവാന്റെ രൂപത്തെ വർണ്ണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ മേൽപ്പത്തൂർ നമുക്ക് തന്ന ഒരു ഭാഗ്യം. ഇതിങ്ങനെ നാരായണീയം രചിച്ച് ആ ഭഗവാനെ നമുക്ക് ഈ നാരായണീയം വായിക്കും കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിൽ ദർശിക്കാൻ സാധിക്കുക ചെയ്യണതെന്ന്. അപ്പോൾ അത് നമുക്ക് മേൽപ്പത്തൂരിനോട് 100 നമസ്കാരം പറയാം. നമുക്ക് ഇത്ര നല്ല ഒരു ഗ്രന്ഥം തന്നതിന്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.